കാശ് തന്നില്ലെങ്കിൽ അവര് കൊലപാതകം നടത്തിയ വിവരം തെളിവ് സഹിതം പോലീസിനെ വിളിച്ച് പറയൂന്ന് പറഞ്ഞാ മതി. എത്ര കാശ് ചോദിക്കുന്നു അവര് തന്നോളും. ഇക്കാര്യം പറഞ്ഞാണല്ലോ ഇത്രയും കാലം കാശ് വാങ്ങിച്ച്. അതെ, ഇനിയും വാങ്ങണം. അവര് മരിക്കുന്നതുവരെ നിങ്ങൾ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കണം. ലക്ഷങ്ങൾ കോടികൾ കൈപ്പറ്റണം. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഞാൻ പുതിയ ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ പോകുന്നത്? രാജേശ്വരി ദേവിയുടെ കാശ് കണ്ടുകൊണ്ട് തന്നെ. മഹേന്ദ്രേട്ടൻ രാജശ്രീ ദേവിയെ വിളിച്ച് 20 ലക്ഷം രൂപ വേണമെന്ന് പറ. അവര് തരും. അവർക്കറിയാം നിങ്ങളുടെ നാവിൻ തുമ്പിലാണ് അവരുടെ ജീവിതമെന്ന്. സ്വന്തം ജീവിതം ജയിലിൽ തീർക്കാൻ രാജശ്രീ ദേവി ആഗ്രഹിക്കില്ല. മഹേന്ദ്രേട്ടൻ വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്. തറവാട് ക്ഷേത്രത്തിൽ ഇന്ന് എന്റെ വകയൊരു വിശേഷാൽ പൂജയുണ്ട്. തനിക്ക് വേണ്ടി. അത് തന്റെ ചെക്കപ്പ് റിപ്പോർട്ടിൽ ടെൻഷൻ അടിക്കുന്നതായിട്ട് ഒന്നും ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. തനിക്ക് കാര്യമായിട്ട് അസുഖമൊന്നും ഉണ്ടാകാത്തത് ഭാഗ്യ. ഇപ്പോഴും താൻ എന്നോട് പറയാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞില്ലല്ലോ. എനിക്കറിയാം എന്തോ കാര്യമായിട്ട് തനിക്ക് എന്നോട് സംസാരിക്കാനുണ്ടെന്ന്. സീതേ, എന്താ തനിക്ക് എന്നോട് പറയാനുള്ളത്? എന്തെങ്കിലും വിഷമം? അമ്മയുടെ സാന്നിധ്യത്തിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് താനതെന്നോട് പറയാത്തതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ പറയാലോ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ തമ്മിൽ അത് ഷെയർ ചെയ്യണം. നമുക്കിടയില് ഒരു രഹസ്യം ഉണ്ടാവരുത്, അതെനിക്ക് നിർബന്ധം. താൻ പറ. എന്തിനാ വണ്ടി ഇവിടെ നിർത്തിയത്? ക്ഷേത്രം എത്തിയില്ലല്ലോ. താൻ പറയുന്നത് കേൾക്കാതെ ഇനി ഒരടി ഈ വണ്ടി മുന്നോട്ട് നീങ്ങില്ല. ഇറങ്ങ. ഇനി പറ. പറയുന്നേ എന്താണെങ്കിലും എന്നോട് പറ. റിപ്പോർട്ട് വാങ്ങിക്കാൻ നമ്മൾ ഒന്നിച്ചു പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കല്യാണിനോട് പറയാതെ പോയി. എന്നോട് ക്ഷമിക്കണം. റിപ്പോർട്ടിൽ എന്താകുന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാ ഞാൻ പോയത്. ഇതാണോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ ആന കാര്യം? കല്യാണോട് പറയാതെ പോയത് തെറ്റല്ലേ? ഭർത്താവിനോട് പറയാതെ ഭാര്യമാര് പുറത്തു പോവാൻ പാടുണ്ടോ? എടോ, ഭാര്യ എന്താ അടിമയാണോ ഭർത്താവിന്റെ? എന്റെ സീത തന്നെയാണ് ഈ പറയുന്നത്. വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാളാണല്ലോ താൻ. പിന്നെ ഇത് എന്ത് പറ്റി? താൻ എന്നോട് പറയാതെ പോയതിൽ എനിക്കൊരു പ്രശ്നമില്ല. റിപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും മാറിക്കിട്ടി. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോന്ന്. ദേ, താ വണ്ടി കയറി. സത്യം പറഞ്ഞാൽ കല്യാൺ എന്നെ കുറ്റപ്പെടുത്തും. അമ്മ പറയുന്നതേ കല്യാൺ വിശ്വസിക്കും. ശതിച്ചുവെന്ന് പറഞ്ഞ് തക്കതായ ശിക്ഷ എനിക്ക് കിട്ടും. എന്നെ കല്യാൺ ഉപേക്ഷിക്കാൻ ഈ കാരണം മതി. എന്താ ആലോചിക്കുന്നേ? കേറുന്നില്ലേ?
നിൽക്കുന്ന ഞാൻ എൻ്റെ സീതയോട് ഒരു കാര്യം പറയട്ടെ. സീത എന്നോട് പറയാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യം ഇതായിരുന്നില്ല. സീതയ്ക്ക് എന്നോട് എന്തോ പറയണമെന്നുണ്ട്, പക്ഷേ അത് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇനി നിർബന്ധിക്കുന്നില്ല, അതിന്റെ പേരിൽ എനിക്ക് പരിഭവമില്ല. തനിക്ക് എന്നോട് മനസ്സ് തുറക്കണമെന്ന് തോന്നുമ്പോൾ തുറന്നാ മതി. മറ്റൊന്നുമില്ല, ഒരു രഹസ്യവുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ. പ്രശ്നമൊന്നുമില്ല മൂർത്തി. ഞാൻ കരുതിയത് സീത എന്തെങ്കിലുമൊക്കെ കല്യാണിനോട് തുറന്ന് പറയും എന്ന് തന്നെയാണ്. പക്ഷേ അതിനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. ഇനി പറഞ്ഞു കാണൂ. ഏയ്, ഇല്ല. പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയല്ല പെരുമാറ. അമ്പലത്തിലെ ഞാനും പോയിരുന്നു. അവൻ ഹാപ്പിയാണ്. സീതയുടെ ചെക്കപ്പ് റിപ്പോർട്ടിന്റെ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഇപ്പൊ മാഡത്തിന്റെ കയ്യിലാണല്ലോ ഉള്ളത്. അത് രണ്ടും സൂക്ഷിച്ചു വെക്കണം. കല്യാൺ കാണരുത്. ഒടുക്കം താൻ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയോ മണ്ട. എന്ത് വേണോന്നൊക്കെ എനിക്കറിയാം. താൻ ഫോൺ വെക്ക്. എനിക്കിത് കിട്ടണം. ഞാൻ അങ്ങോട്ട് വിളിച്ച് കാര്യം അന്വേഷിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. എനിക്കറിയാവടോ മൂർത്തി ഈ റിപ്പോർട്ടുകളുടെ വില. ഭാവിയിൽ ഇതെനിക്ക് ഉപകരിക്കും. ഞാൻ ഒഴികിയ ഒരാളും ഇനി ഇത് കാണില്ല. എന്താ ഒരു കള്ളക്കളി? അല്ലെങ്കിലും ഇന്നായിട്ട് എന്താ ഒരു പ്രത്യേകത? എന്നും കള്ളക്കളി തന്നെയല്ലേ? എന്ന് തുടങ്ങിയതാ ഇത്? ഓ, ഇദ്ദേഹം അതിനത്ര മോശമൊന്നും അല്ലല്ലോ. ചില കള്ളക്കളികൾ കൂടുതലാവുമ്പോ അത് ദൈവം അങ്ങ് അവസാനിപ്പിക്കും. ഓ, ഇവിടെ കള്ളക്കളികൾ ഒരുപാടങ്ങ് നടക്കുന്നുണ്ട്. അതിലേതാണാവോ അങ്ങ് ഉദ്ദേശിച്ചത്? എന്റെ മകനെയും മരുമകളെയും കുരങ്ങ് കളിപ്പിക്കുന്ന ഈ കളി തന്നെ. 10 ദിവസം അവരെ കൊണ്ട് താൻ വ്രതം എടുപ്പിക്കുന്നു, അമ്പലത്തിൽ പറഞ്ഞുവിടുന്നു. അവരെ അകറ്റാൻ നീ ജോൾസിനെ കൊണ്ട് പറയിപ്പിച്ച 10 ദിവസം കഴിയാറായിരിക്കുന്നു. ഇനി എന്ത് വേല കാണിക്കുന്നേ? അവരെ തടഞ്ഞു നിർത്താനാവില്ല തനിക്ക്. അവരൊന്നാകും. എന്റെ മകന്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞു പിറക്കും അവർക്ക്. തുറന്നു പറയണമെന്നുണ്ട് എനിക്ക്. പറഞ്ഞാൽ ഈ രാജേശ്വരി പിന്നെ ഉണ്ടാവില്ല. ആ ഭയം തന്നെയാ എന്നെ പുറകോട്ട് വലിക്കുന്നത്. ഒരച്ഛനെന്ന നിലയിൽ നീ എന്റെ മകനോട് കാണിക്കുന്ന ഈ തോന്നിയാസം ഉണ്ടല്ലോ, അതിലെനിക്ക് സങ്കടമുണ്ട്. എങ്കിലും ആശ്വസിക്കുകയാണ് ഞാൻ, നിന്റെ ഈ കളി അവസാനിക്കാൻ സമയമായി. ഇനി തന്റെ ഏത് സൂത്രത്തിനും അവരെ അകറ്റാൻ കഴിയില്ല. സീത ഒരു കുഞ്ഞിന് ജന്മം നൽകുക തന്നെ ചെയ്യും.
നിന്റെ വിജയം ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. കുറേ സമയമായല്ലോ ഫയലും പിടിച്ചിരിക്കുന്നു, എന്താ ഇത്ര കാര്യമായിട്ട് നോക്കുന്നത്? ശരിക്കും ഓഫീസിലെ ജോലികൾ ഓഫീസിൽ തന്നെ തീർക്കുന്നതാ നല്ലത്. അത് ശരിയാ, പക്ഷേ ഈ ഫയൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവച്ചതാ. വിശദമായി പരിശോധിക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പൊ വിശദമായിട്ട് പരിശോധിച്ചോ? പരിശോധിച്ചു. അതിന്റെ ഷോക്ക് എന്റെ മുഖത്ത് കാണുന്നില്ലേ? എന്താ കല്യാൺ പ്രശ്നം? ഞാനൊന്ന് പറഞ്ഞില്ലേ, കമ്പനിയുടെ ഓഡിറ്റിംഗ് ഒന്നും അമ്മ ചിട്ടയോടെ നടത്തുന്നില്ല എന്ന്. കഴിഞ്ഞ രണ്ടു വർഷത്തെ കണക്കുകൾ പരിശോധിച്ചു, അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാ ഇത്. ചെറിയ പ്രശ്നമുണ്ട് സീതേ. എന്താ കല്യാൺ? ഈ രണ്ടു വർഷത്തിനകം തന്നെ ലക്ഷക്കണക്കിന് രൂപ പല തവണകളായി അമ്മ ഒരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ആരുടെ അക്കൗണ്ടിലേക്ക്? എന്താ അയാളുടെ പേര്? മഹേന്ദ്രൻ. എന്തിനാ അയാൾക്ക് ഇത്രയും തുക നൽകിയെന്നതിന് ഒരു കാരണവുമില്ല. കമ്പനിയുമായി അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. കമ്പനിക്ക് ആവശ്യമായ സാധനങ്ങൾ ഇറക്കിയ വകയിൽ കാശ് നൽകിയതുമല്ല. അതൊക്കെ പുറത്തുള്ള കമ്പനികളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇങ്ങനെ ഒരാളെ എനിക്കറിയില്ല. അമ്മ എന്നോട് ഇതുവരെ സൂചിപ്പിച്ചിട്ടുമില്ല. എന്തിനാണ് ആ തുക നൽകിയത്? അതും പല തവണകളായി. എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നത് അമ്മ. എന്തിനോട് മറച്ചു വെച്ചു? ആരായാൾ? അത് അമ്മയോട് തന്നെ ചോദിക്കണം. അമ്മ അറിയാതെ കല്യാൺ ഓഡിറ്റിംഗ് നടത്തുവെന്ന് അമ്മ കരുതി കാണില്ല. എന്തായാലും രഹസ്യമായ ഇടപാടായത്. ഇപ്പോ കമ്പനിയുടെ ഓണർ കല്യാണാണ്. തീർച്ചയായും ഈ ഇടപാടിനെ കുറിച്ച് കല്യാൺ അറിഞ്ഞിരിക്കണം. അമ്മയോട് ചോദിക്കണം. ഏയ്, അമ്മ എന്ത് കരുതും? ഞാൻ കണക്ക് പറയാണെന്ന് ചോദിക്കില്ലേ? കമ്പനി കല്യാണിന്റേതല്ലേ, അതുകൊണ്ട് കണക്ക് കല്യാൺ അറിയണ്ടേ? ആരാണ് ഈ മഹേന്ദ്രൻ? എന്തിനാണ് അയാൾക്ക് ഇത്രയും വലിയ തുക നൽകിയത്? അത് ചോദിക്കണം. ഞാൻ വരാം കൂടെ. ഇപ്പൊ തന്നെ അമ്മയോട് ചോദിക്കാം. എന്തിനു പേടിക്കുന്നേ? കല്യാൺ വാ. അമ്മേ, എന്താ കല്യാൺ? ഉറക്കമൊന്നുമില്ലേ? ഉറങ്ങാൻ സമയമൊന്നല്ലേ ഉള്ളൂ അമ്മേ. എന്താ കല്യാൺ? എന്തോ എന്നോട് ചോദിക്കാനുള്ളത് പോലെ. ചോദിക്കാനുണ്ട്. അമ്മേ, ആരാ ഈ മഹേന്ദ്രൻ? ഏത് മഹേന്ദ്രൻ? എനിക്കങ്ങനെ ഒരാളെ അറിയില്ലല്ലോ. എന്താ നിങ്ങളിത് ചോദിക്കാനുള്ള കാരണം? അറിയാത്ത ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ ഇട്ടു കൊടുക്കോ ആരെങ്കിലും? കമ്പനിയിലെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്തിരുന്നു. അമ്മ മഹേന്ദ്രൻ എന്നൊരു വ്യക്തിക്ക് ലക്ഷങ്ങൾ കൊടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്.
കമ്പനിക്ക് വേണ്ടിയല്ല കാശ് നൽകിയിട്ടുള്ളതെന്ന് വ്യക്തമാ. എന്തിനാ അമ്മ ഇത്രയും തുക മഹേന്ദ്രന് കൊടുത്തത്? ഓഹോ, അത് ശരി. എന്റെ മകൻ ആളാകെ അങ്ങ് മാറിപ്പോയല്ലോ. ഈ അമ്മയോട് കണക്ക് ചോദിക്കാൻ തുടങ്ങിയോടാ നീ? കമ്പനിയുടെ ഓണർ കല്യാണല്ലേ, കമ്പനിയുടെ കുറെ കാശ് അപരിചിതനായ ഒരാളുടെ അക്കൗണ്ടിലേക്ക് പോയി. അത് ചോദിക്കുന്നതിൽ എന്താ കുഴപ്പം? എന്റെ മകനായിട്ടല്ല, കമ്പനിയുടെ മുതലാളി എന്ന രീതിയിലാണല്ലേ നീ എന്നോട് സംസാരിക്കുന്നത്. വേണ്ടടാ, എനിക്കെല്ലാം മനസ്സിലായി. നീ അടുത്ത കാലത്താണ് ഈ കമ്പനി ഏറ്റെടുക്കുന്നത്. അതുവരെ ഇത് നടത്തിയത് ഈ ഞാനാണ്. എന്റെ വിയർപ്പും ചോരയും കൊണ്ടാണ് ഈ കമ്പനി ഞാൻ പടുത്തുയർത്തിയത്. എനിക്ക് ആവശ്യമുള്ള കാശ് ഞാൻ എടുത്തിട്ടുണ്ടാവാം, പക്ഷേ അത് നീ ഇപ്പൊ ചോദ്യം ചെയ്തത് അതൊട്ടും ശരിയായില്ല. നീ എന്നോട് കണക്ക് പറഞ്ഞു. എന്റെ മോനിൽ നിന്ന് ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അമ്മേ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. ഇത് എന്റെ മോൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചോദിച്ചതാണോ? അതല്ല, ഭാര്യയുടെ നിർബന്ധപ്രകാരം ചോദിച്ചതാണോ? ചെറിയ തുകയല്ല നൽകിയത്, വലിയൊരു തുകയാ. എന്തിനു നൽകി, ആരാണ് അയാൾ? അതിനുള്ള ഉത്തരം അമ്മ ഇതുവരെ പറഞ്ഞില്ല. ഈ മഹേന്ദ്രൻ ആരാണെന്ന് എന്തുകൊണ്ട് ഇതുവരെ പറഞ്ഞില്ല? എന്തിനാണ് മറച്ചു പിടിക്കുന്നത്? ഈ മഹേന്ദ്രൻ ആരാണെന്ന് എന്തുകൊണ്ട് ഇതുവരെ പറഞ്ഞില്ല? എന്തിനാണ് മറച്ചു പിടിക്കുന്നത്? അപ്പൊ അതിലെന്തോ കള്ളത്തരം ഉണ്ടെന്നല്ലേ ഊഹിക്കേണ്ടത്? മഹേന്ദ്രൻ ഒരു ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു ട്രസ്റ്റിന്റെ പ്രസിഡന്റ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനത്തിനായി ക്ഷേമ പ്രവർത്തനം നടത്തുന്ന ആൾ. നിരവധി വീടുകളുടെ താക്കോൽ ഇതിനകം തന്നെ കൈമാറിക്കഴിഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായ ഞാൻ ലക്ഷങ്ങൾ പല തവണകളിലായി ഞാൻ സംഭാവനയും ചെയ്തിട്ടുണ്ട്. ഞാൻ മഹേന്ദ്രന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കുന്നത് പാവങ്ങളെ സഹായിക്കാനുള്ള സംഭാവനകളാണ്. ഞാനതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. അതിന് കാരണമുണ്ട്. നിന്റെ അച്ഛനിത് അറിഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനത് രഹസ്യമായിട്ട് വെച്ചു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒരു കള്ളിയോട് സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിച്ചു. ഞാൻ കമ്പനിയിൽ നിന്ന് പണം മോഷ്ടിച്ചു എന്നുള്ള രീതിയിലാണ് നിങ്ങളിപ്പോ പറഞ്ഞത്. അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങള്. അമ്മേ, അമ്മ വിഷമിക്കാതെ. എന്റെ അമ്മ എനിക്കറിയില്ലേ, അമ്മ എത്ര തുക വേണമെങ്കിലും നൽകിക്കും, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. അദ്ദേഹം ആരാണെന്ന് പറഞ്ഞല്ലോ, അത് മതി. ഇതിന്റെ പേരില് അമ്മയ്ക്ക് ഞങ്ങളോട് ഒരു ദേഷ്യം തോന്നരുത്. കല്യാൺ വിശ്വസിച്ചു, പക്ഷേ എനിക്ക് വിശ്വാസമായിട്ടില്ലമ്മേ. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവളാണ് രാജേശ്വരി അമ്മയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത്, ഒരാൾ ഒരു 10 രൂപ സഹായത്തിനായി അമ്മയുടെ മുൻപിൽ കൈനീട്ടിയാൽ ആ കൈയിലേക്ക് തുപ്പിയിട്ട് തിരിഞ്ഞു നടക്കുന്നവൾ. ആ അമ്മയാണ് പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ലക്ഷങ്ങൾ നൽകുന്നത്. അല്പമെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നുണ പറയണ്ട അമ്മേ. കല്യാൺ, നിന്റെ ഭാര്യയുടെ വായ നീ മൂടിക്കെട്ടിയില്ലെങ്കിൽ എനിക്കത് ചെയ്യേണ്ടി വരും. ഇല്ലമ്മേ, ഈ അധ്യായം ഇവിടെ അടച്ചു വെച്ചു.
ഇനി അതിനെക്കുറിച്ച് ഒരു സംസാരവുമില്ല. ഞാൻ മാത്രമല്ല സീതയും ഇനി ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കില്ല. പോരെ. ഒരു കുറ്റവാളി തെളിവുകൾ എത്ര നശിപ്പിച്ചാലും ദൈവം ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കും എന്ന് പറയാറുണ്ട്. രാജേശ്വരിക്ക് വെല്ലുവിളി ഉയർത്തുന്ന തെളിവായി മഹേന്ദ്രൻ. മഹേന്ദ്രൻ രാജേശ്വരിയുടെ അതിമോഹങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഇറങ്ങി തിരിച്ച സീതയ്ക്ക് മഹേന്ദ്രനും രാജേശ്വരിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം വെളിച്ചത്ത് കൊണ്ടുവരാനാവുമോ?